Assalamualaikum, hi friends. അപ്പോൾ എല്ലാവർക്കും ജാൻ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു പുതിയ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഏവർക്കും കുട്ടികൾക്കടക്കം പെട്ടെന്ന് തന്നെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണിത്. ഇതിനധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട കേട്ടോ, വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ 2 കപ്പ് അളവിൽ മൈദ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ അതിലോട്ട് പാകത്തിന് ഉപ്പും 1 ടേബിൾ സ്പൂൺ ഈസ്റ്റാണ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് 2 ടേബിൾ സ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ 2 കപ്പ് മൈദ എടുത്തത് നമുക്കൊരു 7-8 റോള് നമുക്ക് ഉണ്ടാക്കാൻ കിട്ടും. നിങ്ങൾക്ക് കൂടുതൽ എമൗണ്ട് ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ കൂടുതലായിട്ട് മൈദ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അതിലോട്ട് പാകത്തിന് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമ്മൾ കുബൂസൊക്കെ തയ്യാറാക്കി എടുക്കുന്ന ആ ഒരു മെത്തേഡ് തന്നെയാണ് ഇതിനും ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ ഒന്ന് തടവി കൊടുത്തിട്ട് 2 മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇനി ഞാൻ അതിലേക്ക് വേണ്ട ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മൾ സാധാരണ ചിക്കൻ ഫ്രൈ ഇല്ല, അതായത് അതേ ഒരു മസാല തന്നെയാണ് നമ്മൾ വീട്ടിലൊക്കെ ചെയ്തെടുക്കുന്ന പോലെ തന്നെ നമുക്കതൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഞാനതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ബോൺലെസ് പീസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഞാനിത് വീട്ടിലേക്കും വേറൊരു ആവശ്യത്തിന് വേണ്ടി എടുത്താണ്. അപ്പോൾ ഞാനതിൽ നിന്ന് ബോൺലെസ് പീസ് തിരഞ്ഞെടുത്തിട്ട് അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് ഇങ്ങനെ ഈ പരുവത്തിലാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ 3 മണിക്കൂറിന് ശേഷം ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പൊടി നമ്മൾ ഫ്ലോറിലൊന്ന് പരത്തിയിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഞാനത് അങ്ങനെ ഒരേ വലുപ്പത്തിന് കട്ട് ചെയ്തെടുത്തിട്ട് ഇത് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച ചിക്കനിലോട്ട് ഞാനിത് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിതാ ഓരോ ബോൾസ് എടുത്ത് ചെറുതായിട്ടൊന്ന് പരത്തിയെടുത്തിട്ട് അതിലോട്ട് ആദ്യം മയോണൈസും പിന്നെ ഈ ഗ്രേറ്റ് ചെയ്ത് വെച്ച ചിക്കനും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഇതിങ്ങനെ റോളാക്കി കൊടുക്കാം. അപ്പോൾ ഞാനിത് എല്ലാം തന്നെ ഇവിടെ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി നമുക്ക് ഓയിൽ ഹീറ്റ് ചെയ്തിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഈവനിങ് റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.